തൊടുപുഴ വെള്ളിയാമറ്റം പഞ്ചായത്തിലൂടെ ഒഴുകുന്ന വടക്കനാറിലേക്ക് പ്ലൈവുഡ് കമ്പനി രാസമാലിന്യം തള്ളുന്നുവെന്ന് പരാതി. കഴിഞ്ഞ ദിവസം പുഴയിലെ വെള്ളത്തിന്റെ നിറം മാറുകയും മീനുകൾ ചത്തുപൊങ്ങുകയും ചെയ്തിരുന്നു. പ്ലൈവുഡ് കമ്പനിയുടെ നിയമലംഘനത്തിന് നേരെ മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ണടയ്ക്കുന്നുവെന്നും നാട്ടുകാർ ആരോപിച്ചു. കുളമാവിൽ നിന്ന് ഉത്ഭവിച്ച കുടയത്തൂർ വെള്ളിയാമറ്റം പഞ്ചായത്തുകളിലൂടെ ഒഴുകി മലങ്കര ജലാശയത്തിൽ എത്തിച്ചേരുന്ന വടക്കനാർ വെടക്കാക്കുന്നത് ആരാണ്? ഇളന്തേശത്ത് പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് കമ്പനിയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി പുഴ പാൽപ്പുഴ പോലെയാണ് ഒഴുകുന്നത്. മത്സ്യങ്ങൾ ചത്തുപൊങ്ങി, പുഴയിൽ ഇറങ്ങിയവരുടെ ദേഹം ചൊറിഞ്ഞു തടിക്കുകയും ചെയ്തു. ഈ വെട്ടുമറ്റം പ്രദേശത്ത് ശരിക്കും പഞ്ചായത്തിന്റെ ശുദ്ധജല വിതരണ പദ്ധതി അല്ലാതെ സ്വന്തമായി ജലമുള്ളവർ കുറവാണ്. ഇവർ ഒരു ദിവസം വെള്ളത്തിന് എന്തെങ്കിലും വൈദ്യുതി ഇല്ലാതെ വരുമോ, എന്തെങ്കിലും കാരണവശാൽ വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ ആറിനെയാണ് ഉപയോഗിക്കുന്നത്. പ്രദേശത്തെ ജനങ്ങളുടെ ഏക ജലസ്രോതസ്സാണ് രാസമാലിന്യം ഒഴുക്കി മലീമസമാക്കുന്നത്. പരാതി നൽകിയിട്ടും മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മൾ ആദ്യം തന്നെ ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെ വ്യവസായ മന്ത്രി ഉൾപ്പെടെ ആളുകൾക്ക് പരാതി കൊടുക്കുകയും ഇത് വന്നയുള്ള ദൂഷ്യവശങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു ബോധവൽക്കരണം എത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ജനങ്ങളും ശക്തമായ ഒരു പിന്തുണ നമുക്കുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഫാക്ടറിക്ക് അനുമതി കൊടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിട്ടുള്ളത്. വടക്കനാറിലൂടെ രാസമാലിന്യം ഒഴുകിയെത്തുന്നത് മലങ്കര ജലാശയത്തിലാണ്. ഇതാകട്ടെ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളുടെ കുടിവെള്ള സ്രോതസ് കൂടിയാണ്. ഇവിടെ ഒരു 19 കുടുംബങ്ങളുണ്ട് ഈ ഒരു ചുറ്റളവിൽ. വേനൽക്കാലം ഈ വെള്ളം മാത്രമേ ഉള്ളൂ നമുക്ക് ആശ്രയം. പ്ലൈവുഡ് കമ്പനി ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ മലിനീകരണ സാധ്യത ഉയർത്തി പ്രദേശവാസികൾ എതിർപ്പ് ഉന്നയിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധിയും സമ്പാദിച്ചു. സുപ്രീം കോടതിയിൽ നിന്നും അനുമതി വാങ്ങിയാണ് സ്വകാര്യ കമ്പനി പ്ലൈവുഡ് കമ്പനി സ്ഥാപിച്ചത്. സാമ്പത്തിക ചെലവ് താങ്ങാൻ കഴിയാത്തതിനാൽ പ്രദേശവാസികൾക്ക് കേസിൽ കക്ഷി ചേരാൻ കഴിഞ്ഞിരുന്നില്ല. മാതൃഭൂമി ന്യൂസ്, ഇടുക്കി.